പേര് പോലെ തന്നെ ഒരു മനുഷ്യൻ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്, മറ്റൊന്നുമല്ല നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. പേര് പോലെ തന്നെ ഒരു മനുഷ്യൻ, അതായിരുന്നു ഇന്നസെന്റ്. പേര് പോലെ തന്നെ വന്ന ഒരു മനുഷ്യൻ, അത് തന്നെയാണ് ഇന്നസെന്റ്. ജീവിതത്തിലായാലും സിനിമയിലായാലും രാഷ്ട്രീയത്തിലായാലും മനുഷ്യരെ ചേർത്ത് പിടിച്ച നർമ്മം കൊണ്ട് സങ്കടങ്ങളെ മാറ്റി നിർത്തിയ എങ്കിലും ഏതിലും എല്ലാ കാര്യത്തിലും തമാശ കണ്ടെത്തി മറ്റുള്ളവരെ പൊട്ടിച്ചിരിപ്പിക്കുന്ന ഒരു പച്ചയായ മനുഷ്യൻ. മലയാള സിനിമയുടെയും മലയാളികളുടെയും എക്കാലത്തെയും പ്രിയപ്പെട്ട ചലച്ചിത്ര താരവും അതുപോലെ തന്നെ ചാലക്കുടി മുൻ എം പിയുമായ ഇന്നസെന്റ് ഇനി ഓർമ്മകളിൽ മാത്രം. സിനിമാ പ്രേക്ഷകർക്ക് ഒരിക്കലും വിസ്മരിക്കാനാവാത്ത നിരവധി കഥാപാത്രങ്ങൾ സമ്മാനിച്ച് 50-ൽ പരം വർഷങ്ങളാണ് ഇന്നസെന്റ് മലയാള സിനിമയെ തന്റെ സത്വശുദ്ധമായ ഹാസ്യം കൊണ്ട് സമ്പന്നമാക്കിയത്. സിനിമയിലെത്തി ആദ്യ കാലങ്ങളിൽ തന്നെ ഒരു മികച്ച ഹാസ്യ താരമാണ് താനെന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചിട്ടുണ്ട്. പിന്നീട് വെള്ളിത്തിരയിൽ ഹാസ്യ നടനായും സഹനടനായും വില്ലനൊക്കെയുമായി അദ്ദേഹം നിറഞ്ഞാടുകയായിരുന്നു. മലയാളം, തമിഴ്, ഹിന്ദി, കന്നഡ, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലായി 750-ലധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുമുണ്ട്. വ്യത്യസ്തമായ ശരീരഭാഷയും തൃശൂർ ശൈലിയിലുള്ള സംഭാഷണ ശകലങ്ങളും അദ്ദേഹത്തിന്റെ അഭിനയ മികവിനും അനായാസ ശൈലിക്കും വലിയ രീതിയിൽ തന്നെ ഇന്നസെന്റിനെ മാത്രം സവിശേഷതകളായി വിലയിരുത്തപ്പെടുന്നവയാണ്. കാലങ്ങളായിട്ടുള്ള മലയാള സിനിമയിലെ വില്ലൻ ക്ലീഷേ രീതികളെ അപ്പാടെ മാറ്റിവച്ചവയായിരുന്നു, അല്ലെങ്കിൽ മാറ്റിമറച്ചവയായിരുന്നു ഇന്നസെന്റിന്റെ വില്ലൻ കഥാപാത്രങ്ങൾ എന്നത് മറ്റൊരു പ്രത്യേകതകളാണ്. നമുക്കറിയാം, കേളിയിലെ ദുഷ്ടനായ വില്ലനെ നമുക്ക് കണ്ടതാണ്, അതുപോലെ പശുപതിയിലെ നെഗറ്റീവ് റോളുള്ള കഥാപാത്രത്തെയും. ചെറിയ കാര്യങ്ങളിലൂടെയും തമാശകളിലൂടെയും പ്രേക്ഷകർ ചിരിപ്പിക്കുകയും ദേഷ്യം പിടിപ്പിക്കുകയും ചെയ്യുന്ന ദുഷ്ടനായ വില്ലനെ അദ്ദേഹം സ്ക്രീനിൽ നിറഞ്ഞാടുകയുണ്ടായി. 1972 എ ബി രാജന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ നൃത്തശാല എന്ന സിനിമയിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം. പ്രേംനസീർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ ഈ സിനിമയിൽ ഒരു പത്രപ്രവർത്തകനായിട്ടായിരുന്നു അദ്ദേഹം വേഷമിട്ടത്. എന്നാൽ ഇളക്കങ്ങൾ എന്ന ചിത്രത്തിലെ കറവക്കാരന്റെ വേഷത്തിലൂടെ അദ്ദേഹം നടനെന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. അതിനുശേഷം അദ്ദേഹത്തിന്റെ തിരിച്ച് വരവ് നമുക്ക് ഒരിക്കലും നോക്കേണ്ടി വന്നിട്ടില്ല. ഒരു തിരിച്ചുവരവ് അദ്ദേഹത്തിന് മറ്റു ഭാഗങ്ങളിലേക്ക് പോകേണ്ടി വന്നിട്ടില്ല. അദ്ദേഹം ഒരു നടനായി തന്നെ വീണ്ടും തകർത്താടുന്ന കാഴ്ചയാണ് കണ്ടത്. മഴവിൽ കാവടി, കിലുക്കം, രാംജിറാവു സ്പീക്കിംഗ്, ഗോഡ്ഫാദർ, വിയറ്റ്നാം കോളനി, കാബൂളിവാല, രാവണപ്രഭു, മനർമത്തെ സ്പീക്കിംഗ്, ഹിറ്റ്ലർ, മനസ്സിനക്കരെ, ചന്ദ്രലേഖ, ദേവാസുരം, ഡോക്ടർ പശുപതി തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം വ്യത്യസ്ത സ്വഭാവമുള്ള കഥാപാത്രങ്ങളുടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിക്കുന്ന രീതിയിലുള്ള മികച്ച കഴിവ് തന്നെ പുറത്തെടുക്കുകയും ചെയ്തു. ചെറിയ കോമഡി കഥാപാത്രങ്ങൾ ചെയ്തിരുന്ന അദ്ദേഹത്തിന്റെ കരിയറിൽ സിദ്ധിഖ്ലാൽ സംവിധാനം ചെയ്ത രാംജിറാവു സ്പീക്കിംഗ് ആണ് വലിയ വഴിത്തിരിവ് ഉണ്ടാക്കിയത്. കാബൂളിവാലയിലെ ജഗതിക്കൊപ്പമുള്ള കന്നാസും കടലാസുമായിട്ടുള്ള അവരുടെ അഴിഞ്ഞാട്ടം തന്നെ നമ്മൾ കണ്ടതാണ്. മലയാളികൾക്ക് ഇന്നും പ്രിയപ്പെട്ട കഥാപാത്രങ്ങളാണ് ഇത് രണ്ടും. ഡോക്ടർ പശുപതി, ഇഞ്ചക്കാട മത്തായി ആൻഡ് സാൻസ്, സഷ ശ്രീമാൻ ചാത്തുണ്ടി, മാന്നാർ മത്തായി സ്പീക്കിംഗ് തുടങ്ങിയ ചിത്രങ്ങളിൽ അദ്ദേഹം ടൈറ്റിൽ റോളിലാണ് അഭിനയിച്ചത്. മഴവിൽ കാവടി എന്ന ചിത്രത്തിലൂടെ 1989 മികച്ച സഹനടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. വിട പറയും മുമ്പേ എന്ന ചിത്രത്തിന് മികച്ച നിർമ്മാതാവിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭ്യമാകുകയുണ്ടായി. 1982 ഓർമ്മയ്ക്കായ എന്ന സിനിമയിലൂടെ മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും നേടി. 2009 പത്താം നിലയിലെ തീവണ്ടി എന്ന ചിത്രത്തിലൂടെ മികച്ച നടനുള്ള കേരള സ്റ്റേറ്റ് ഫിലിം ക്രിറ്റിക് പുരസ്കാരത്തിനു കൂടി അദ്ദേഹം അർഹനായി മാറുകയുണ്ടായി. നടനായിട്ടാണ് അദ്ദേഹം സിനിമയിലേക്ക് എത്തിയതെങ്കിലും സിനിമയുടെ പിന്നണിയിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. തിരക്കഥാകൃത്തായും നിർമ്മാതാവായും പിന്നണി ഗായകനായും സിനിമയിൽ അദ്ദേഹം നിറഞ്ഞു നിന്നു. 5 സിനിമകളിൽ പിന്നണി ഗായകനായും ഇന്നസെന്റ് തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. 1990 ജോൺസന്റെ ഈണത്തിൽ ഗജകേസരി യോഗം എന്ന ചിത്രത്തിൽ ആനച്ചന്തം, ഗണപതി മേളച്ചന്തം, സാന്ദ്രം എന്ന ചിത്രത്തിൽ കണ്ടല്ലോ പൊന്നുകുരിശുള്ളൊരു എന്നൊരു ഗാനവും, 2000 വിദ്യാസാഗറിന്റെ ഈണത്തിൽ മിസ്റ്റർ ബട്ട്ലർ എന്ന സിനിമയിൽ കുണുക്കു പെൺമണിയെ എന്ന ഗാനവും, 2012 ഡോക്ടർ ഇന്നസെന്റ് ആണ് എന്ന ചിത്രത്തിൽ സന്തോഷ് വർമ്മയുടെ സംഗീത സംവിധാനത്തിൽ സുന്ദര കേരളം നമ്മൾക്ക് എന്ന ഗാനവും, 2021 സുനാമി എന്ന ചിത്രത്തിൽ സമഗരിസ എന്ന ഗാനവും അദ്ദേഹം പാടിയിട്ടുണ്ട്. 1981 ഡേവിസ് കാച്ചപ്പള്ളിയുമായി ചേർന്ന് ശത്രു കമ്പൈൻസ് എന്ന പേരിൽ ഒരു സിനിമാ നിർമ്മാണ കമ്പനി അദ്ദേഹം തുടങ്ങുകയുണ്ടായി. 1981 പുറത്തിറങ്ങിയ വിട പറയും മുമ്പേ, 1982 പുറത്തിറങ്ങിയ ഇളക്കങ്ങൾ, അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ ഓർമ്മയ്ക്കായി, 83 പുറത്തിറങ്ങിയ ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക്, 1986 പുറത്തിറങ്ങിയ ഒരു കഥ ഒരു നുണക്കഥ എന്നീ സിനിമകൾ ഇന്നസെന്റിന്റെ ഡേവിസ് കാച്ചപ്പടിയുമായി ചേർന്ന് നിർമ്മിച്ച ചിത്രങ്ങളായിരുന്നു. ഇതുകൂടാതെ പാവം, അയ്യെ ഐവാച്ചൻ, കീർത്തനം തുടങ്ങിയ ചിത്രങ്ങളുടെ കഥ അദ്ദേഹം എഴുതുകയും ചെയ്തിട്ടുണ്ട്. 1948 ഫെബ്രുവരി 28 തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിൽ തെക്കേതല വറൈദ് മർഗലീത ദമ്പതികളുടെ 8 മക്കളിൽ അഞ്ചാമനായിട്ടാണ് ഇന്നസെന്റിന്റെ ജനനം. ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് ഹൈസ്കൂൾ, നാഷണൽ ഹൈസ്കൂൾ ഡോൺ ബോസ്കോ, എസ് എൻ എച്ച് സ്കൂൾ എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം 8 ക്ലാസ്സിൽ പഠനം നിർത്തിയ ശേഷം
കുറച്ചു കാലം കച്ചവടക്കാരനായി മാറി. പിന്നീട് തീപ്പെട്ടി കമ്പനി ഉടമ, വോളിബോൾ കോച്ച്, സൈക്കിൾ സഞ്ചരിച്ച് ചീപ്പും സോപ്പും കണ്ണാടിയും വിൽക്കുന്ന കച്ചവടക്കാരൻ, തുകൽ കച്ചവടക്കാരൻ എന്നിങ്ങനെ പല പല ജോലികൾ ചെയ്തു. ഇതിനിടെ ചില നാടകങ്ങളിലും അദ്ദേഹം അഭിനയിച്ചു. ഏതായാലും ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിൽ കൗൺസിലറായിട്ടും അദ്ദേഹം തിളങ്ങുകയുണ്ടായി. തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരാളുകൂടിയാണ്. 2014 ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ചാലക്കുടിയിൽ നിന്ന് അദ്ദേഹം ഇടത് സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ചിരുന്നു. 2019 പക്ഷേ വീണ്ടും മത്സരിച്ചെങ്കിലും പരാജയപ്പെടാനായിരുന്നു അദ്ദേഹത്തിന് യോഗമുണ്ടായത്. പക്ഷേ അങ്ങനെ കൗൺസിലർ പദവി മുതൽ പാർലമെന്റ് അംഗമെന്ന നിലയിൽ വരെ അദ്ദേഹം രാഷ്ട്രീയ ജീവിതവും സ്വന്തമാക്കി. മലയാള ചലച്ചിത്ര അഭിനേതാക്കളുടെ സംഘടനയായ AMMA അമ്മയുടെ പ്രസിഡന്റായി 18 വർഷം അദ്ദേഹം പ്രവർത്തിച്ചു. 2012 അദ്ദേഹത്തിന് നോൺ ഹോഡ്ജ്കിൻസ് ലിംഫോമ സ്ഥിരീകരിച്ചു. തുടർന്ന് എയിംസിൽ ഉൾപ്പെടെ ചികിത്സ തേടുകയും അസുഖം ഭേദമായ സിനിമയിൽ സജീവമാകുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തിന് മികച്ച ഒരു വർഷങ്ങൾ തന്നെയാണ് വന്നത്. ഇക്കഴിഞ്ഞ മാസം വീണ്ടും അദ്ദേഹത്തിന്റെ ആരോഗ്യനില വളരെയധികം അവസ്ഥ പിടിക്കുകയും ക്യാൻസർ പിടിമുറുക്കിയ 2020 എല്ലാ വർഷവും അദ്ദേഹം സിനിമകളിൽ സജീവമായിരുന്നു. ഇത്തവണ അദ്ദേഹത്തിന് ക്യാൻസർ അല്ല, കോവിഡാണ് കീഴ്പ്പെടുത്തിയതെന്ന് മാത്രം. മാത്രമല്ല ചിരിക്കു പിന്നിലെന്ന ആത്മകഥയും അദ്ദേഹം എഴുതിയവയാണ്. മഴ കണ്ണാടി, ഞാൻ ഇന്നസെന്റ്, ക്യാൻസർ വാർഡിലെ ചിരി, ഇരിങ്ങാലക്കുടയ്ക്ക് ചുറ്റും, ദൈവത്തെ ശല്യപ്പെടുത്തരുത്, കാലിന്റെ ഡൽഹി യാത്ര, അന്തിക്കാട് വഴി എന്നിവയാണ് അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾ. ക്യാൻസറിനോട് പോരാടി ജീവിതത്തിലേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്തിയ അദ്ദേഹം 2022 പുറത്തിറങ്ങിയ മകൾ, കടുവ തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. വരാനിരിക്കുന്ന ഫഹദ് ഫാസിലെ നായകനാക്കി അഖിൽ സത്യൻ സംവിധാനം ചെയ്ത പാച്ചുവും അത്ഭുതം കൊടുക്കുന്ന സിനിമയിലാണ് അദ്ദേഹം അത്ഭുത അവസാനമായിട്ട് അഭിനയിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.